ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ റിവോൾട്ട് RV 400 സെൻട്രൽ സ്റ്റാൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ പരിസരത്തുള്ള ഇൻഡസ്ട്രിയിൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പിംഗ് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ എടുത്ത സാധനമാണ്. ഇത് കണ്ടില്ല, ഇത് ഒരു ഫിനിഷിങ്ങോട് കൂടിയൊന്നല്ല വന്നിട്ടുള്ള സാധനം. ഇതിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ അവർ ശരിക്കൊന്ന് തട്ടിക്കളയാതെ അങ്ങനെ അങ്ങ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് സാധനമാണ്. അത് ഏകദേശം 1000 രൂപയോളം ചിലവ് വന്ന് 2 ആഴ്ചയോളം വെയിറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് ഈ ഒരു സാധനം കയ്യിൽ കിട്ടാൻ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 ഇഞ്ച് വീതിയുള്ള പട്ട, 1 നൂല് തിക്നെസ്സിലുള്ള പട്ട വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഏകദേശം ഒരു 35-40 രൂപയാണ് നമുക്ക് വരുള്ളൂ. ഒരു 13-12 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ വാങ്ങിയാൽ മതി. അതല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ തന്നെ ഈ സാധനം കിട്ടും. അപ്പോൾ അത് അവർ നിർമ്മിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്പ്രിങ്ങും മാഗ് ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരിത്. ആ ഒരു സൈഡൊന്നും ശരിക്കും അവർ പെയിൻറ്റിങ് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞാൽ പൾസറിൻ്റെ, അതേമാതിരി തന്നെ യൂണിക്കോണ്, അതുപോലെ തന്നെ ഡിസ്കവറി, ഇങ്ങനത്തുള്ള ബൈക്കുകളിലൊക്കെ സെൻട്രൽ സ്റ്റാൻഡുകൾ നമുക്ക് ഇതിന് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ ഈ ഒരു അളവാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ളത് വരുന്നത്. ഏകദേശം ഒരു 7.5 ഇഞ്ചിന് പുറത്ത് പോകുന്നുണ്ട്. 7.5 ഇഞ്ചും ഒരു 2.5 നൂലും. ഇതിൻ്റെ വീതി പറഞ്ഞാൽ ഏകദേശം ഉണ്ടല്ലേ 2 ഇഞ്ച് വീതിൻ്റെ പട്ടയാണ് നമുക്കിവിടെ കിട്ടുക. ഏകദേശം 2 ഇഞ്ച് കഷ്ടിയുള്ളൂ ഇപ്പോൾ അവരിൽ നിന്ന് ഈ വന്നിട്ടുള്ള സാധനം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബെൻഡ് ചെയ്യുന്നൊരു ഏരിയയുടേതാണത്. ഏകദേശം ഒരു 5.5 ഇഞ്ചിൽ ഇത്ര. ഏകദേശം ഈ പട്ടയുടെ മൊത്തം ലെങ്ത്ത് വന്നിരുന്നത് 8 ഇഞ്ചായിരുന്നു കേട്ടോ. ഇതാണ് സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് വരുന്നത്. ഏകദേശം 11.5 ഇഞ്ചിനുള്ള സെൻട്രൽ സ്റ്റാൻഡാണ് ഇവർ ഈ പട്ടയിൽ ഈ ഒരു ക്ലാമ്പിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹോൾ അടിക്കണം, അതായത് 1 ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഏകദേശം ഹോൾ അടിക്കേണ്ടത്. അപ്പോൾ 1 ഇഞ്ച് സ്പേസ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്കായിട്ട് ഇറക്കിയിട്ട് ഹോൾ അടിപ്പിച്ചാൽ മതി. നമ്മളൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ചെയ്യുമ്പോൾ ഏകദേശം നമുക്കത് കറക്റ്റായിട്ട് അവർക്കിത് ഒരു പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് മനസ്സിലാവും നല്ല. അപ്പോൾ ഈ രീതിയിൽ ഞാനൊരു പട്ട നിർമ്മിച്ചതാണത്, ഇതേമാതിരിയുള്ളൊരു ക്ലാമ്പ്. അപ്പോൾ സെയിം രീതിയിൽ തന്നെ ഇനി എനിക്കിത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു സെൻട്രൽ സ്റ്റാൻഡ് വേറൊരാൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണത്. നോർമലി സെൻട്രൽ സ്റ്റാൻഡുകൾക്ക് ഇതേമാതിരിയുള്ള സ്ക്രൂ നമുക്ക് വലിയ ബോൾട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വണ്ടിമേ തന്നെ അതിനുള്ളതുണ്ടാവും. അതിന് പകരമാണ് നമ്മളിപ്പോൾ ഈ ഒരു ക്ലാമ്പിലേക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ക്ലാമ്പാണ് നമ്മൾ നമ്മുടെ ഫൂട്ട് റസ്റ്റിൻ്റെ അടിഭാഗത്ത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. അല്ലാതെ ഏകദേശം ഒരേ രീതിയിൽ നമുക്കത് ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ചെയ്തു തന്നതാണ്. അത് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നിൽക്കുന്ന ആ ഒരു പീസ് പറയുന്നത് ഏകദേശം 1 ഇഞ്ച് കണക്ഷൻ. അതുകൊണ്ടാണ് ഞാനത് 13 ഇഞ്ച് കണക്ഷണത്തിൽ ലെവലിലാണ് ഒരു പട്ടട പീസ് എടുത്തിട്ടുണ്ടായത്. അതിൽ 8 ഇഞ്ചാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് അത് പിടിപ്പിക്കേണ്ടത്. ഞാൻ ഇതിലേക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വെറുതെ ക്ലിയർ ആക്കാനുണ്ട്. അതിൽ ടൈറ്റായി കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഊരിട കളർ ബുദ്ധിമുട്ടും, പിന്നെ എൻ്റെ വണ്ടിയിലേക്ക് അത് ഫിറ്റ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമായിട്ട് ഉണ്ടായതുകൊണ്ട് ഞാനതിൽ ഏകദേശം ഒന്ന് ജസ്റ്റ് വെച്ച് കാണിച്ചതാണ് നമുക്ക്. അപ്പോൾ ഇതാണ് നമുക്ക് വാങ്ങിയതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു ഇത്. അപ്പോൾ അതുപോലെ ഒരു പട്ട ഉണ്ടാക്കിയിട്ട് നമ്മളൊരു സെൻട്രൽ സ്റ്റാൻഡ് എക്സ്ട്രാ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് സിമ്പിളായിട്ടൊരു ഇൻഡസ്ട്രിയിൽ പോയി ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് അത് ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിൽ ആളുടെ ഒരു ഹെൽപ്പിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്കത് നമ്മുടെ വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മളെ പട്ടട മുകളിൽ ഇത് പിടിപ്പിക്കേണ്ടത്. പട്ടട താഴ്ഭാഗത്തേക്ക് വരുന്ന ആ ഒരു ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 1 ഇഞ്ചിലാണ് ആ ഒരു താഴ്ഭാഗത്തുള്ള 2 പീസുകൾ അവർ വെൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതിനുശേഷം ആ പട്ടടം മുകളിൽ നമ്മൾ ആ ഒരു സ്പ്രിങ് നേരെ നമ്മുടെ സെൻട്രൽ സ്റ്റാൻഡിലേക്ക് അങ്ങ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്കൂട്ടറിൻ്റെ സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമുക്കത് അതിലേക്ക് ലോക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഫൂട്ട്രസ്റ്റ് വരിക. ഫൂട്ട്രസ്റ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ആദ്യം ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് വെച്ചതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ ഫൂട്ട്രസ്റ്റ് വെക്കേണ്ടത്. ഈ സെൻട്രൽ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യുന്ന വേറൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ